புலரிக்காய் மாறி மறையேண்டதோர்த்து சந்திர நட்சத்திராதிகள் விதும்பும்போ மாற்றமில்லாதெங்கும் விராஜிக்கும் தெய்வமே அங்கையே வாழ்த்துன்னு ஞங்கள் உதிச்செங்கும் பிரபதூகும் பாரிலே சூரியரஷ்மியே காள் பிரசோபிச்சின்னும் பிரசாதமேகும் தெய்வமே அங்கே மகிமாவெத்ர மனோஜ்ஞம். கர்த்தாவின் ஏறே பிரியப்பட்டவரே, குட்னஸ் டிவி நீங்களுக்கு வேண்டி ஒருக்கிற பிரபாத விருந்திலேக்கு எல்லாவரையும் ஸ்நேகபூர்வம் ஸ்வாகதம் செய்யுது. பிரார்த்தனையோடு நமக்கு ஆரம்பிக்காம். சங்கீர்த்தனம் 59:16 வதனம். ஞான் அங்கையுடைய சக்தி பாடி புகழ்த்தும், பிரபாதத்தில் ஞான் அங்கையுடைய காருண்யம் உச்சத்தில் பிரகீர்த்திக்கும். நம்ம ஈ பிரபாதத்தில் ஒருமிச்சு கூடி பிரார்த்திச்சும் சிந்திச்சும் பட்டிச்சும் இருக்கும்போது இது அடிஸ்தான நமக்கொரு திருவச்சனம் எடுக்காம். 59 சங்கீர்த்தனத்தில் 16 வாக்கு, ஞான் அங்கையுடைய சக்தி பாடி புகழ்த்தும், பிரபாதத்தில் அங்கையுடைய காருண்யம் உச்சத்தில் பிரகீர்த்திக்கும். தம்புரான்ட சக்தியை பாடி புகழ்த்துவானும் உச்சத்தில் அவிடத்தை காரணத்தை பிரகீர்த்திக்குவானும் நமக்கு பிரபாதத்தில் கழியும்போதான நம்ம தெய்வவுமாயுள்ள ஒரு பந்தத்திலேக்கு கடந்து வரிக என்று நமக்கு ஓர்மிக்க. அதுகொண்டு நமக்கு ஒரு நிமிஷம் பிரார்த்திச்சிருக்க. ஈ சுசூஷிலூட தெய்வம் நமக்கு நல்கிற கிருபாவரங்களே நம்ம ஹிருதயத்திலேக்கு ஸ்வீகரிக்க, நம்ம ஜீவிதத்திலேக்கு ஸ்வீகரிக்க, அது நம்ம எல்லா பிரவர்த்தனங்களும் நிரந்திக்க தம்புரான்ட கிருபிக்கு வேண்டி ஒரு நிமிஷம் பிரார்த்திக்க. இன்னத்தை எல்லா காரியங்களையும் நமக்கு ஈஷோட கால்கல் வைக்க. ஈஷோய்க்கு சமர்ப்பிக்கிறதெல்லாம் பரிசுத்தாத்மா கொண்டு அவிட நிறைக்கும். அப்படி எந்த செய்யணும், எங்கே செய்யணும், எந்த பரையணுமென்று பரிசுத்தாத்மா நம்மளே ஓர்மப்படுத்தையும் நம்மளை அனுகிரகிக்கையும் செய்யும். சாந்தமாக ஒரு நிமிஷம் நமக்கு இருக்க. நம்மளாயிருக்கிற இடங்களே, நம்ம பவனங்களே, நம்ம பவனங்களில் உள்ளவரே, ஈ திவசம் நம்ம செய்யாதிக்கிற காரியங்களே, நம்ம அத்வானங்களே, பிரவருத்திகளே எல்லாம் தெய்வகிருப நிறையானாய்ட்டு சமர்ப்பிச்சு கொண்டு அவிடத்தை காருண்யமான ஈ திவசம் நம்ம ஸ்வீகரிக்கிறது ஓர்மிச்சு கொண்டு நமக்கு சாந்தமாய் எல்லாம் சமர்ப்பிச்சு பிரார்த்திக்க. ஜீவிதம் முழுவதும் சமர்ப்பணமாக்கி மாற்றிய பரிசுத்த அம்மையுடைய சாநித்தியம், அம்மையல்லே ஈ சுசூஷையுடைய மத்தியஸ்தையும், அம்மையல்லே ஈ சுசூஷ ஏற்றம் விஜயபிரதமாய் நடத்தான் நமக்கு வேண்டி பிரார்த்திக்கையும் செய்யும் வக்தி அம்மையுடைய கரங்களிலேக்கு திவசத்தை சமர்ப்பிச்சும் நம்முடைய சுசூஷை சமர்ப்பிச்சு நமக்கு பிரார்த்திக்காம். நன்ம நிறைய மரியமே சுஸ்தி கர்த்தாவ் அங்கையோடு கூட ஸ்திரீகளில் அங்கு அனுகிரகிக்கப்பட்டவளாகும். அங்கேயுடைய உதரஃபலமாக ஈஷோ அனுகிரகிக்கப்பட்டவனாகும். பரிசுத்த மரியமே, தம்பிரான் அம்மே, பாவிகளா ஞங்களுக்கு வேண்டி எப்பொழுது ஞங்களோட மரணசமயத்தும் கர்த்தாவோட அபேட்சிக்கணுமே. ஆமே. நறு சௌரபியமாகட்டே ஞங்களுமீ மண்ணில். நம்ம சிந்தையுடைய அடிஸ்தானமாய் எடுக்கிறது விசுத்த பவுலோஸ் அப்போஸ்தலன் திமோத்தேயுஸ் எழுதிய லேகனத்தில் 4 அத்தியாயத்தில் 7 முதலுடைய வசனங்களா. லௌகிகவும் அர்த்தசூன்யமாய கெட்டு கதകൾ நீ தீர்த்தும் அவഗണിക്കുക. தெய்வபக்தி பரிசீலனம் நேடுக. சாரீரிகமான பரிசீலனம் கொண்டு குறச்சு பிரயோஜனமுண்டு. என்னால் ஆன்மீகத எல்லா விதத்திலும் வலி உள்ளதான். நம்ம விசாரிக்கும் சாரீரிகமான அபியாசம் வளர குணம் செய்யும் என்னக்கே காயிகாபியாசமோ அதுபோல காரியங்களுக்கு நமக்கு சாரீரிகமாக குணம் செய்யும். அதே சமயம்
പൗലോസ് നമ്മോട് പറയുകയാണ്, ആത്മീയത എല്ലാ കാര്യത്തിലും വിലപ്പെട്ടതാണ് എന്ന്. ഈ ആത്മീയതയെക്കുറിച്ച് നമ്മൾ ആഴത്തിൽ ചിന്തിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഭാരതത്തെക്കുറിച്ചൊക്കെ അറിയാതെ ഓർത്തു പോകും. കാരണം നമ്മളെല്ലാം ഭാരതീയരാണ്. ലോകത്തിലെ ആധ്യാത്മിക ശാസ്ത്രങ്ങളും ആധ്യാത്മിക പഠനങ്ങളൊക്കെ നമ്മൾ മൊത്തം പരിശോധിക്കുമ്പോൾ നമ്മുടെ ഈ ആർഷഭാരതത്തിന് വലിയൊരു സ്ഥാനം അതിനകത്തുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഉപനിഷത്തുകളും വേദങ്ങളുമൊക്കെ ഇവിടുത്തെ പഴയ കൃതികളാണ്, അല്ലെങ്കിൽ മനുഷ്യജീവിതത്തിലേക്ക് ഒരുപാട് വെളിച്ചം വീശുന്നതാണെന്നൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ, ഇവിടുത്തെ ആധ്യാത്മികത എന്ന് പറയുന്നത് ഋഷിമാരുടെ ഒരു സ്വകാര്യ സ്വത്ത് പോലെ കാണുന്നവരുണ്ട്. പക്ഷെ അത് ഭാരതത്തിന് പൊതുസ്വത്താണെന്ന കാര്യം നമ്മൾ മറക്കാതിരിക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്കറിയാം, സന്യാസം ജീവിച്ചിരുന്ന, അല്ലെങ്കിൽ നമ്മൾ ഇന്ന് സന്യാസത്തെക്കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ ഏറ്റവും നല്ല മാതൃകയായി ചൂണ്ടിക്കാണിച്ചു തരുന്ന ഒരുപാട് ഋഷിമാർ നമ്മുടെ ഈ ഭാരതത്തിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഭാരതത്തെ ആർഷഭാരതം എന്നൊക്കെ വിളിക്കുക. ആത്മീയ ജീവിത പാതയിൽ ഈശ്വര തേജസ് പകരാൻ വ്രതബദ്ധരായിട്ട് ദേഹവുമൊക്കെ അതിനുവേണ്ടി ഒരുക്കി ദൈവത്തെ നേടാൻ വേണ്ടിയിട്ട് സർവ്വതും വെടിഞ്ഞ് സന്യാസദീക്ഷയിൽ ജീവിച്ചിരുന്ന ഒരുപറ്റം ആളുകൾ ഇവിടുത്തെ ആത്മീയ ജീവിതത്തിന് കാവൽക്കാരായിരുന്നു. അങ്ങനെയുള്ളവരുടെ പാരമ്പര്യം ഈ ഭാരതത്തിലുണ്ട് എന്ന് നമുക്കറിയാം. അത് നമുക്ക് അവഗണിക്കാൻ പറ്റാത്ത ഒന്നാണ് എന്ന് പറയുന്നത് അതിശയോക്തിപരമായ ഒരു കാര്യമൊന്നുമല്ല. ഭാരതത്തിൻ്റെ അടിസ്ഥാന സ്വഭാവമെന്ന് പറയുന്നത് ആത്മീയതയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. അതേസമയം നമ്മൾ ഈ വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൽ 3 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത് എന്താ? മനുഷ്യനെ മുഴുവൻ ദൈവികതയുടെ ഒരു വ്യക്തിയായിട്ടാണ് തിരുവചനം നമുക്ക് പഠിപ്പിച്ചു തരുക. ഈ പ്രപഞ്ചം മുഴുവൻ ഒരു വാക്കാൽ, ഒരു വാക്യ ദൈവം മനുഷ്യനെ സൃഷ്ടിക്കാനായിട്ട് തുനിഞ്ഞപ്പോൾ, തീരുമാനിച്ചപ്പോൾ ഒന്ന് ആലോചിച്ചു, എങ്ങനെയാണ് ഈ മനുഷ്യനെ സൃഷ്ടിക്കുക. ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ അതിനാഥനായിട്ട ദൈവം മനുഷ്യനെ അവരോധിക്കുക എന്ന് നമ്മൾ 27-ാമത്തെ വാക്യത്തിൽ കാണുന്നത്. അപ്പോൾ ദൈവം ഒരു പദ്ധതിയിലേക്ക് കടന്നു വന്നു, സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം എന്ന്. അങ്ങനെ സ്വന്തം ഛായയും സാദൃശ്യവും കൊടുത്ത് ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് മനുഷ്യൻ ദൈവികനായിട്ടാണ്. നമ്മുടെയൊക്കെ ആധ്യാത്മിക ജീവിതത്തിൻ്റെ അടിത്തറയിലേക്ക് നമ്മൾ കടന്നു പോകും. ഈ ദൈവികതയാണ് ഈ ആധ്യാത്മികതയുടെ, ആത്മീയ ജീവിതത്തിൻ്റെ അടിത്തറയായിട്ട് നമ്മൾ കണ്ടെത്തുക. മനുഷ്യന് ദൈവം ചേർത്ത് വെച്ച ആത്മീയത, ദൈവികത എന്നൊക്കെ പറയുന്നതിന് വളരെ പ്രാധാന്യമുണ്ട് നമ്മളറിയുക. ഇതിനെ നമുക്കൊരു 4 തരത്തിൽ കാണാൻ പറ്റും. ഒന്ന്, ശക്തമായ ഒരു ദൈവിക ഭാവമുള്ളവനാണ് മനുഷ്യൻ. 1 അധ്യായം 27-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ ദൈവസാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ ദൈവികനാണ്. ആ ദൈവിക ഭാവമാണ് മനുഷ്യനെ മറ്റ് സൃഷ്ട വസ്തുക്കളിൽ നിന്നോ മൃഗങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തനാക്കി തീർക്കുക എന്ന് നമ്മൾ കാണുന്നു. ഇതിനെയാണ് പലപ്പോഴും പാപം മൂലം നമ്മൾ നശിപ്പിച്ചു കളയുക. ഓരോ പാപവും ഓരോ തെറ്റും നമ്മൾ തന്നെ നീതീകരിച്ചാലും അല്ലെങ്കിലും അതെല്ലാം നമ്മളിലൂടെ ദൈവിക ഭാവത്തെ നശിപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണ് പാപം ഭയാനകമാകുന്നു എന്നൊക്കെ പ്രഭാഷകന്റെ പുസ്തകത്തിൽ നമ്മൾ വായിച്ച് അറിയുക. 2-ാമത്തെ കാര്യം, അസ്തിത്വപരമായ ഒരു മനുഷ്യ സ്വഭാവമാണ്. നമ്മളെല്ലാവരും അടിമുടി 100% മനുഷ്യരല്ലേ? നമ്മൾ എല്ലാവരും പറയും മനുഷ്യനായതുകൊണ്ട് ബലഹീനതയുണ്ട്, കുറവുകളുണ്ട്, അവൻ്റെതായ പോരായ്മകളുണ്ട് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മൾ വെറും മനുഷ്യരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ ഈ മനുഷ്യൻ എന്ന് പറയുന്ന വ്യക്തിയെ ദൈവം ദൈവികതയോട് ചേർത്ത സൃഷ്ടിച്ചതെന്ന കാര്യം നമ്മൾ പലപ്പോഴും മറന്നുപോകും. ദൈവികതയെ വേർപ്പെടുത്തിയിട്ട് മാനുഷികതയെ മാത്രം പ്രിയപ്പെട്ടവർ നമ്മൾ കൊണ്ടു നടക്കരുത്, അത് അപകടകരമാണ്. അതുകൊണ്ട് നമ്മുടെ മാനുഷികത എന്ന് നമ്മൾ പറയുന്ന നമ്മുടെ അസ്തിത്വപരമായ ഈ ജീവിതത്തിൻ്റെ അവസ്ഥകളെയൊക്കെ ദൈവികതയോട് ചേർത്ത് വയ്ക്കുമ്പോൾ ഉത്ഭുതമാകുന്ന ഒന്നാണ് നമ്മുടെ ആധ്യാത്മികത എന്ന് നമ്മൾ മനസ്സിലാക്കുക. 3-ാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളിലുള്ള മൃഗ അംശമെന്നോ ഒക്കെ നമുക്ക് പറയാൻ പറ്റും. നിദ്ര, ആഹാരം, പ്രജനന എന്നൊക്കെ പഴയ പുരാണങ്ങളിലൊക്കെ പറയുന്ന പോലെ ആഹാരവും ഉറക്കവും റിപ്രൊഡക്റ്റീവ് അല്ലെങ്കിൽ പ്രജനന പ്രക്രിയകളൊക്കെ ചേർന്ന് നിൽക്കുന്ന ഈ മൃഗത്തിൻ്റെ സ്വഭാവം മനുഷ്യനിലുമുണ്ട്. പക്ഷേ എല്ലാ മൃഗങ്ങളും മോശമാണെന്ന് നമ്മൾ പറയുന്നില്ലല്ലോ. അങ്ങനെ പറയരുത്, കാരണം എല്ലാ മൃഗങ്ങളും ദൈവത്തിന് സൃഷ്ടിയാണ്. അതിനെ ഒന്നുകൂടി താഴ്ന്ന പടിയിൽ ദൈവം സൃഷ്ടിച്ചുവെന്നേ ഉള്ളൂ.
അതും മനുഷ്യന്റെ ഉപയോഗത്തിനാണ് എന്ന് നമ്മൾ അപ്പസ്തോല പ്രവർത്തനത്തിൽ വായിച്ചറിയുന്ന കാര്യമാണ്. അപ്പോൾ ആ മൃഗത്തിൻ്റെ തലത്തിലുള്ള ഒരു ജീവിതം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. നമ്മളതിനെ മൃഗീത കൊണ്ട് നിറയ്ക്കാതെ ദൈവികത കൊണ്ട് നിറയ്ക്കാൻ വേണ്ടിയാണ് നമുക്ക് ആധ്യാത്മിക ജീവിതം ആവശ്യമാണെന്ന് പറയുക. അല്ല, നമ്മൾ വെറും മൃഗമോ മൃഗത്തെക്കാൾ താഴെയോ ഒക്കെ ആയിപ്പോകുന്ന ഒരു തിരിച്ചറിയുക. ചിലപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ പറയാണ്, വളരെ മൃഗീയമായിട്ട് ഒരാൾ ഒരാളെ കൊല ചെയ്തു എന്നൊക്കെ. ഏതെങ്കിലും ഒരു മൃഗം വേറൊരു മൃഗത്തെ മനുഷ്യൻ ചെയ്യുന്നവർ ചെയ്യാറുണ്ടോ? ഇല്ല. എന്തെങ്കിലും തരത്തിൽ ഒരു സംഘടന രണ്ട് മൃഗങ്ങൾ തമ്മിൽ ഉണ്ടായാൽ ഒന്നൊന്നിനെ കീഴ്പ്പെടുത്തും എന്നേ ഉള്ളൂ. ആസൂത്രിതമായ കൊലപാതകമോ ആസൂത്രിതമായ മോഷണമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പീഡനങ്ങളോ ഒന്നും മൃഗത്തിനിടയ്ക്കില്ല. അതുകൊണ്ട് നമ്മൾ ആ മൃഗവർഗത്തെ നമ്മൾ അപമാനിക്കരുത്. അവരെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചു. നമ്മളെ ചിലപ്പോഴും ഈ മൃഗത്തേക്കാൾ താഴെയുള്ളവരായി പോവുക. കാരണം നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് നമ്മുടെ ചിന്താശക്തി ഉപയോഗിച്ച് നമ്മൾ തിന്മകളെ ആസൂത്രണം ചെയ്യും. അപ്പം നമ്മൾ നമ്മുടെ മനുഷ്യത്വത്തെയാണ് നമ്മൾ നശിപ്പിച്ച് കളയുക. നമ്മൾ അറിയുന്നു. നാലാമത്തേത് നമ്മൾ പറയുന്ന ഈ ജൈവികതയാണ് എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള സസ്യജാലത്തോടോ സസ്യലോകത്തോടോ ഒക്കെ ബന്ധപ്പെട്ട് നമുക്ക് ജീവിതമുണ്ട്. നമ്മളൊക്കെ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവരല്ലേ? അങ്ങനെയല്ലേ ആദം എന്ന പദത്തിൻ്റെ അർത്ഥം പോലും മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ടവരെന്ന. അപ്പോൾ ജൈവികത എന്ന് പറയുന്നത് ഈ ഭൂമിയോട് ഈ മണ്ണിനോട് ചേർന്ന് നിൽക്കുന്ന ജീവിതം നമുക്കുണ്ട്. അവസാനം മണ്ണായിത്തീരുന്നവരാണ് നമ്മൾ. ഈ ഭൂമിയോട് ചേർന്ന് ജീവിക്കും. നമ്മുടെ ശാരീരികമായ അവസ്ഥയുമൊക്കെ അവസാനം മണ്ണായിത്തീരും. നമുക്കറിയാം അതിനെ നമ്മൾ മരണത്തിലൂടെയൊക്കെ നേരിടേണ്ടി വരുന്ന കാര്യം. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മളിലുള്ള ദൈവികത എന്ന് പറയുന്ന ഈ മൂന്ന് തലങ്ങൾക്ക് മുകളിൽ നിൽക്കേണ്ടതാണ്. പലപ്പോഴും നമ്മൾ അങ്ങനെ ഒരു ദൈവികത ഇതിൻ്റെ മുകളിൽ സൂക്ഷിക്കാതെ പോകുമ്പോഴാണ് നമ്മളൊക്കെ അധപ്പതിച്ച് പോകുക എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. അപ്പോൾ വചനം നമുക്ക് നൽകുന്നത് ഇത്തരത്തിലുള്ള മഹനീയമായ ഒരു ചിന്തയാണ്. നമ്മളൊക്കെ ആത്മീയ മനുഷ്യരായി ജീവിക്കണം എന്നൊക്കെ പറയുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ വളരെ കൃത്യമായ ഒരു കാര്യം നമുക്ക് ഗലാത്യ ലേഖനത്തിൽ പറഞ്ഞു തരുന്നുണ്ട്. ഗലാത്യ ലേഖനത്തിലെ 5:17 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ആ ജഡികതയും ആത്മീയതയും രണ്ട് മേഖലകൾ അദ്ദേഹം വേർതിരിക്കുകയാണ്. ഒരാളെ ജഡിക മനുഷ്യനായിട്ട് പരിശുദ്ധാത്മാവില്ലാതെ ജീവിക്കുമ്പോൾ ആ മനുഷ്യനിൽ തിന്മയുടെ വലിയ ഒരു കടന്നുകയറ്റം ഉണ്ടാകുമെന്ന് അദ്ദേഹം പറയും. 17 മുതലുള്ള വാക്യങ്ങളും വായിക്കുമ്പോൾ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം ഇങ്ങനെയുള്ള 9 തിന്മകളെക്കുറിച്ച് അദ്ദേഹം പറയുന്നു. അതാണ് മനുഷ്യത്വത്തിൻ്റെ നന്മയെ നശിപ്പിച്ച് കളയുക. അപ്പോൾ ദൈവം നമ്മൾ നിക്ഷേപിച്ചിരിക്കുന്ന ദൈവികത നശിപ്പിക്കുന്ന തിന്മകൾ അത് കടന്നു വന്നു കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന വലിയ അധപ്പതനം അത് നമ്മുടെ മാനുഷികതയെ പോലും തകർക്കുന്നതാണ്. അതുകൊണ്ട് പൗലോസ് നമ്മോട് പറയും, അങ്ങനെ ജഡത്തിൻ്റെ ദൈവത്തിൻ്റെ ആത്മാവിന് എതിരായി നിൽക്കുന്ന ഒരു വലിയ പ്രതിഭാസത്തിൻ്റെ അടിമയാണ് നമ്മൾ മാറരുത്. മറിച്ച് ആത്മീയരായി ജീവിക്കുന്നവരൊക്കെ ആത്മാവിന് നിറഞ്ഞവരാകണം. റോമാലേഖനം 8:10 നിങ്ങൾ മുഴുവനും വായിക്കണം. കാരണം അതിനകത്തൊരു ആത്മീയ ജീവിതത്തിൻ്റെ ഒരുപാട് തലങ്ങൾ പറഞ്ഞു വച്ചിരിക്കുന്നത് നമ്മൾ കാണുന്നതാണ്. ക്രിസ്തുവിൻ്റെ ആത്മാവുള്ളവനാണ് ക്രിസ്തുവിനുള്ളവൻ. ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ ക്രിസ്തുവിനുള്ളവനല്ല. അത്ര ഖണ്ഡിതമായിട്ട് ഈ ആത്മീയതയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. പലപ്പോഴും നമ്മൾ നമ്മുടെ ക്രിസ്തീയതയെക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ നമ്മൾ ചില അനുഷ്ഠാനങ്ങളിലേക്ക് പോകുന്നവരധികം. ഒത്തിരി അനുഷ്ഠാനങ്ങളൊക്കെ നമുക്കുണ്ട്, പക്ഷെ അതിനകത്ത് ആധ്യാത്മികം വേണം നിർബന്ധമൊന്നുമില്ല. ഇനി നമ്മുടെ അനുഷ്ഠാനങ്ങളെ ആധ്യാത്മികത കൊണ്ടും ആത്മീയ ചിന്ത കൊണ്ടുമൊക്കെ നിറയ്ക്കുമ്പോഴാണ് അതിന് ഫലമുണ്ടായിത്തീരുക. അത് നമ്മൾ പരിശുദ്ധാത്മ നിറവിന് വേണ്ടി എന്നും പ്രാർത്ഥിക്കണം. രാവിലെയൊക്കെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സൊക്കെ ശൂന്യമായിരിക്കുന്ന ഒരവസ്ഥയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറയാൻ പ്രാർത്ഥിച്ചു കൊണ്ടുവേണം ഓരോ ദിവസവും പ്രിയപ്പെട്ടവർ നമ്മൾ എഴുന്നേറ്റ് പോവാൻ. അപ്പം നമുക്കറിയാം എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത്, എന്ത് പറയണം, എന്ത് പറയരുത് എന്നൊക്കെ തീരുമാനിക്കാനുള്ള ശക്തിയും കഴിവും ബോധ്യവും ഒക്കെ നമുക്ക് ലഭിക്കും. അല്ലെങ്കിൽ നമ്മൾ അബദ്ധങ്ങളിലേക്കോ അവിവേകങ്ങളിലേക്കൊക്കെ പോയെന്നൊക്കെ ഇരിക്കും. അതുകൊണ്ട് പൗലോസ് അപ്പസ്തോലൻ ഗലാത്യലേഖനം 5:22 പറയും, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറയട്ടെ. അപ്പം സ്നേഹം, സന്തോഷം, ദയ, നന്മ, കനിവ്, ആത്മസമ്മങ്ങൾ ഇങ്ങനെയുള്ള 9 നന്മകൾ നിറയാൻ തുടങ്ങും. വരങ്ങൾ എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ നിറഞ്ഞവനാ ക്രിസ്ത്യാനി. നമ്മൾ പന്തക്കുസ്ത തിരുനാളിലൊക്കെ പ്രാർത്ഥിക്കുന്ന ഇതൊക്കെ തന്നെയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തിയാണ് ആത്മീയനായ മനുഷ്യൻ. വരും ഒരു നിർവചനം നമുക്ക് വേണം.
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആരെ നയിക്കുന്നുവോ ആ വ്യക്തിയുടെ ജീവിതം ആധ്യാത്മികമായ ജീവിതമാണ് എന്ന് നമ്മൾ കാണുന്നു. പക്ഷെ എന്ത് പറ്റും, നമ്മുടെ കൂട്ടുകെട്ടുകൾ അബലപ്പെടും, നമ്മൾ നശിപ്പിക്കുക. പൗലോസ് അപ്പോസ്തലൻ അത് പ്രത്യേകം പറയുന്നൊരു കാര്യമാണ്, കൂട്ടുകെട്ടുകളെ ശ്രദ്ധിക്കണം. നമ്മളിലുള്ള തിന്മകളെയൊക്കെ ഉത്തേജിപ്പിക്കുവാനും നമ്മളെ തിന്മയിലേക്ക് നയിക്കാനും മോശമായ കൂട്ടുകെട്ടുകൾ തീർച്ചയായും കാരണമായി തീരും. അതുകൊണ്ട് നിങ്ങളും ഞാനുമൊക്കെ പലരോടുമൊക്കെ ബന്ധപ്പെട്ട് ജീവിക്കുമ്പം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആരോട് കൂട്ടുചേരുന്നുവോ അവർ നമ്മളെ സ്വാധീനിക്കും, ഒന്നെങ്കിൽ നന്മയിലേക്ക് അല്ലെങ്കിൽ തിന്മയിലേക്ക്. അതുകൊണ്ട് കൂട്ടുകെട്ടുകളെ ശ്രദ്ധിക്കണം എന്നൊക്കെ നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കാര്യം എന്താണെന്നറിയാം, വളർച്ചയാണ്, ആത്മീയത്തിൽ വളർച്ച. നമ്മൾ നമ്മുടെ കാർഷിക മേഖലയിലേക്ക് തിരിയും, നമ്മൾ തെങ്ങ് കാണാറുണ്ട്, പന കാണാറുണ്ട്. തെങ്ങിൻ്റെ അടുത്ത് പോയി നമ്മൾ നിൽക്കുമ്പോൾ ഓരോ വർഷവും ആ തെങ്ങിനുണ്ടായിട്ടുള്ള വളർച്ച വളരെ കൃത്യമായിട്ട് അതിൻ്റെ തടിയെ കാണാൻ പറ്റില്ലേ. അത് പനയാണെങ്കിലും തെങ്ങാണെങ്കിലും ആ വർഗത്തിൽപ്പെട്ട എല്ലാ വൃക്ഷങ്ങളിലും അതിൻ്റെ വളർച്ച വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്, അളന്നളന്ന് വെച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞതുപോലെ ഓരോ ദിവസവും നമ്മൾ ആധ്യാത്മികതയിൽ വളരണം. ആത്മീയ വ്യക്തികളാ ജീവിക്കുന്നു പറഞ്ഞാൽ മാത്രം പോരാ, ആത്മീയമായിട്ട് നമ്മൾ വളരണം. ത്യാഗവും സഹനവും പ്രാർത്ഥനയും തപശ്ചര്യകളുമൊക്കെ നമുക്ക് ഈ വളർച്ചയ്ക്ക് ആവശ്യമായിട്ട് ഉണ്ട് എന്ന് നമ്മൾ കണ്ടെത്തുക. അപ്പോഴാണ് 92 സങ്കീർത്തനത്തിലെ 8 വാക്യം നമ്മൾ വളരെ മനോഹരമായിട്ട് കണ്ടെത്തുക. മൂത്തു മുരടിച്ചാലും പച്ചകിടാതെ ഫലം ചൂടി നിൽക്കുന്നു എന്ന് പറയുന്ന കാര്യം. പ്രായം ചെല്ലുന്നിടത്തോളം നമ്മൾ ആത്മീയത്തിൽ വളരണം. അതാ മൂത്തു മുരടിച്ചാലും പച്ചകിടാതെ ഫലം ചൂടി നിൽക്കുന്നു പറയുക. അപ്പോൾ നിങ്ങൾക്കും എനിക്കുമൊക്കെ ആവശ്യം വ്യക്തിപരമായ ഒരു ആധ്യാത്മികത, ഒരു പേഴ്സണൽ സ്പിരിച്വാലിറ്റി എന്നൊക്കെ പറയാൻ പറ്റും. എൻ്റെ കാര്യങ്ങളൊക്കെ, എൻ്റെ ചിന്തകൾ, എൻ്റെ പ്രവൃത്തികൾ, എൻ്റെ തീരുമാനങ്ങളൊക്കെ സ്വാധീനിക്കുന്നത് എൻ്റെ ആധ്യാത്മികതയാവണം. അപ്പം നമ്മൾ നല്ലവരായിത്തീരും. അതുകൊണ്ട് നമുക്ക് സ്വന്തമായ ഒരു ആധ്യാത്മിക ജീവിതം ഉണ്ടെന്ന കാര്യത്തിലും നമുക്കൊരു ചിന്തയുണ്ടാകട്ടെ. നമുക്കിതെല്ലാം ഒരു പ്രാർത്ഥനയാക്കി തമ്പുരാൻ്റെ തിരുമുമ്പിൽ വയ്ക്കാം. സഭയുടെ ഒരുപാട് ഒരുപാട് അവസരങ്ങളും അനുഗ്രഹങ്ങളും നമുക്ക് ആത്മീയരാ ജീവിക്കാൻ തരുന്നുണ്ട്. നമ്മുടെ കൂതാശകളും അതിലുപരി നമ്മുടെ വിശുദ്ധ കുർബാനയും എല്ലാം നമ്മളെ ആത്മീയരാ ജീവിക്കാൻ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്കൊക്കെ വ്യക്തിപരമായ ഒരു ആധ്യാത്മിക ജീവിതം ഉണ്ടാകട്ടെ. നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ പ്രാർത്ഥ്യം, കാരണം പരിശുദ്ധാത്മാവാണ് നമ്മളെ ആത്മീയരാ ജീവിക്കാൻ ശക്തിപ്പെടുത്തുന്നത്. എൻ്റെ ആധ്യാത്മിക ജീവിതം എങ്ങനെയുണ്ട് എന്ന് പരിശോധിക്കാൻ ഈ അവസരം നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ആബാപിതാവേ സ്നേഹാഗ്നിയാ ജ്വലിക്കട്ടെ മക്കളാ ഞങ്ങളെല്ലാം. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ ആത്മീയരായി ജീവിക്കാൻ തിരുസഭയിലൂടെ ഒരുപാട് അവസരങ്ങളും അനുഗ്രഹം തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുമ്പോൾ, ഈ ഭൂമി ജീവിക്കുന്നവരാ ഞങ്ങൾ, ഭൗതികമായ ലൗകികമായ കാര്യങ്ങൾ മാത്രം ചെയ്യുന്നവരാകാതെ ആത്മീയ മനുഷ്യരായി ദൈവമനുഷ്യരായി ക്രിസ്തുവിനുള്ളവരായി ജീവിക്കാൻ ആത്മാവെ അങ്ങയുടെ ദാനങ്ങളാലും ഫലങ്ങളാലും വരങ്ങളാലും ഞങ്ങളെ എല്ലാവരെയും നിറയ്ക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്ക് നമ്മുടെ പ്രാർത്ഥനകളെ സ്വർഗവാസികളോടും ഭൂവാസികളും ചേർത്ത് കർത്താവിന് സമർപ്പിക്കാം. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ അമ്മയെ നമുക്ക് പ്രത്യേകം ഓർമ്മിക്കാം. അമ്മയാണ് ഈ ശുശ്രൂഷയുടെ മധ്യസ്ഥ. അതുപോലെ തന്നെ സ്വർഗത്തിലുള്ള സകല മാലാഖാമാരുടെയും മധ്യസ്ഥ നമുക്ക് ചോദിക്കാം. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അവർ നമ്മുടെ ഒപ്പമുണ്ടാകട്ടെ. വളരെ ആത്മീയരായി ജീവിച്ച് തമ്പുരാന് പ്രിയപ്പെട്ടവരായി തീർന്ന് നമ്മുടെ മധ്യസ്ഥരായി നിൽക്കുന്ന എല്ലാ വിശുദ്ധരുടെയും സഹായവും മധ്യസ്ഥ നമുക്കുണ്ടാകുമാറാകട്ടെ. സഭയോട് നമുക്ക് ചേരാം. വിശുദ്ധ സഭയുടെ എല്ലാ തലങ്ങളിലുമുള്ള എല്ലാ ദൈവമക്കളോടും ചേർന്ന് പരിശുദ്ധ മാർപ്പാപ്പായോടും സകല മെത്രാന്മാരോടും വൈദിക ഗണത്തോടും സന്യസ്ത സമൂഹങ്ങളോടും ആത്മാരായ എല്ലാ മക്കളോടും, പ്രത്യേകിച്ച് മരിയ കൂടാരങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളോടും ചേർന്ന് നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും നമുക്ക് പ്രത്യേകമായി കർത്താവിന് സമർപ്പിക്കാം. നമ്മുടെ നല്ല നിയോഗങ്ങളെ നമുക്ക് ഇതിനോടൊക്കെ ചേർത്ത് വയ്ക്കാം. നിങ്ങളായിരിക്കുന്ന ഭവനങ്ങളും നിങ്ങളിന്ന് ചെയ്യുന്ന എല്ലാ ജോലികളും എന്നി നിറവേറ്റാനിരിക്കുന്ന എല്ലാ ഉത്തരവാദിത്തങ്ങളും പരിശുദ്ധ തൃത്വത്തിൻ്റെ കൃപയാൽ നിറയപ്പെടാനും ഭരിക്കപ്പെടാനും നയിക്കപ്പെടാനും സമർപ്പിച്ചുകൊണ്ട് തിരുസഭയുടെ നാമത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന എല്ലാം കർത്താവ് നമുക്ക് നൽകുമെന്നുള്ള വിശ്വാസത്തോടെ നമുക്ക് കാത്തിരിക്കാം. ഈ ചിന്തകളെയൊക്കെ സമാഹരിച്ച്
പ്രാർത്ഥിക്കുമ്പോഴും. വിശുദ്ധ പൗലോസ് നമ്മളെ പഠിപ്പിച്ചു, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്കത് വീണ്ടും ഓർത്ത് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവം നമ്മളെ ഈ ദിവസം പ്രത്യേകമായി പരിപാലിച്ച് നയിക്കട്ടെ. രക്ഷകനായ യേശു തമ്പുരാൻ എല്ലാ പാപങ്ങളും തിന്മയിലും നമ്മളെ വിമോചിപ്പിച്ചും രക്ഷിച്ചും നന്മ ചെയ്തുകൊണ്ട് ജീവിക്കാൻ നമ്മളെ പ്രാപ്തരാക്കട്ടെ. പരിശുദ്ധാത്മാവ് ദൈവം നമ്മൾ വസിച്ച് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യാൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, കൃപാവരങ്ങളാ നിറയ്ക്കട്ടെ. നിങ്ങളായിരിക്കുന്ന ഭവനങ്ങളും നിങ്ങളിന്ന് ചെയ്യുന്ന എല്ലാ ജോലികളും എന്ന് നിറവേറ്റാനിരിക്കുന്ന എല്ലാ ഉത്തരവാദിത്തങ്ങളും പരിശുദ്ധ തൃത്വത്തിൻ്റെ കൃപയാൽ നിറയപ്പെടാനും ഭരിക്കപ്പെടാനും നയിക്കപ്പെടാനും സമർപ്പിച്ചുകൊണ്ട് തിരുസഭയുടെ നാമത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന എല്ലാം കർത്താവ് നമുക്ക് നൽകുമെന്ന വിശ്വാസത്തോടെ നമുക്ക് കാത്തിരിക്കാം. തിരുസഭയുടെ നാമത്തിൽ സഭയെ എനിക്ക് ഏൽപ്പിച്ചിരിക്കുന്ന പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത നിങ്ങളെയും നിങ്ങളുടെ ഭവനങ്ങളെയും കർത്താവ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് വളരെ ആത്മീയമായ ഒരു ജീവിതത്തിന് നിങ്ങളെ സഹായിക്കുന്ന എല്ലാ കൃപാവരങ്ങളും നൽകി ഈ ദിവസത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.